നമസ്കാരം 24 ഇന്ത്യ വാർത്താ പ്രഭാതത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ 8 വെള്ളിയാഴ്ച വൃശ്ചികം 22. ആദ്യം പ്രധാന വാർത്തകൾ. വജ്രത്തിളക്കത്തിൽ 24 നിന്ന് അഞ്ചാം പിറന്നാൾ. ചുരുങ്ങിയ കാലം കൊണ്ട് പ്രേക്ഷക ഹൃദയത്തിൽ ഇടം നേടി അതിവേഗം വളരുന്ന വാർത്താ ചാനലായി മുന്നോട്ട്. പിറന്നാൾ ദിനത്തിൽ സ്ത്രീ ശാക്തീകരണ സന്ദേശം ഉയർത്തി 24. സ്വയം പ്രതിരോധ പരിശീലനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തേവര സീക്രട്ട് ഹാർട്ടിൽ. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർവഹിക്കും. തിരുവനന്തപുരത്തെ ഡോക്ടർ ഷഹനയുടെ മരണത്തിൽ പ്രതി റുവൈസ് റിമാൻഡിൽ. വീട്ടുകാർക്കുള്ള പങ്കിനെക്കുറിച്ചും പോലീസ് അന്വേഷണം. റുവൈസും പിതാവും നിരന്തരം സ്ത്രീധനത്തിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തിയെന്ന് പോലീസ്. പിതാവിനെയും കേസിൽ പ്രതിചേർത്തേക്കും. പ്രധാന തെളിവായ മൊബൈൽ ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. തൃണമൂൽ കോൺഗ്രസ് എംപി മഹുവ മൊയ്ത്രയ്ക്ക് ഇന്ന് നിർണായകം. മഹുവയ്ക്കെതിരായ പാർലമെന്റ് എത്തിക്സ് കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കും. എത്തിക്സ് കമ്മിറ്റി സ്പീക്കർ ഓം ബിർലയ്ക്ക് സമർപ്പിച്ച റിപ്പോർട്ടാണ് സഭയിൽ ചർച്ചയ്ക്ക് വരിക. നവകേരള സദസ് എറണാകുളത്ത് തുടരുന്നു. ഇന്നത്തെ സദസ്സുകൾ എറണാകുളം, ഫോർട്ട് കൊച്ചി, വൈപ്പിൻ, കളമശ്ശേരി മണ്ഡലങ്ങളിൽ. പ്രതിഷേധം കണക്കിലെടുത്ത് സുരക്ഷ ശക്തമാക്കി പോലീസ്. ആലുവയിൽ മാധ്യമപ്രവർത്തകരെ മർദ്ദിച്ച ഡിവൈഎഫ്ഐ സിപിഐഎം പ്രവർത്തകർക്കെതിരെ കേസ്. സിറോ മലബാർ സഭയിലെ നേതൃമാറ്റത്തിന് പിന്നാലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ ഉൾപ്പെടെ സുപ്രധാന തീരുമാനങ്ങൾക്ക് സാധ്യത. അഡ്മിനിസ്ട്രേറ്റീവ് പദവിയിൽ ബിഷപ്പ് ബോസ്കോ പുത്തൂർ സ്ഥാനമേറ്റതോടെ അനുകൂല നിലപാടുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ വിമത വിഭാഗം. പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ ജനുവരിയിൽ ചേരുന്ന സിനഡ് യോഗം തീരുമാനിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ, രമേശ് ചെന്നിത്തല, പി കെ കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയവർക്കെതിരായ മാസപ്പടി ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി വിധി ഇന്ന്. ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ച് കേസിൽ വിധി പറയും. മിസോറമിൽ സോറം പീപ്പിൾസ് മൂവ്മെന്റ് നേതാവ് ലാൽ ദുഹോമ ഇന്ന് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. ചടങ്ങ് രാവിലെ 11 രാജ്ഭവനിൽ വെച്ച്. മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയും ഇന്ന്. മിശ്രവിവാഹത്തെക്കുറിച്ച് സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായി നടത്തിയ പരാമർശത്തിൽ വിവാദം ശക്തമാകുന്നു. വിഷയത്തിൽ മൌനം തുടർന്ന് കോൺഗ്രസും മുസ്ലിം ലീഗും. പരാമർശം അപക്വമെന്ന് MES KNMU. മിഗ്ജാം ചുഴലിക്കാറ്റിനെ തുടർന്ന് ചെന്നൈ നഗരത്തിലുണ്ടായ ദുരിതത്തിന് ഇനിയും അറുതിയായില്ല. വേലച്ചേരി, വില്ലിവാക്കം, താമ്പ്രം, ഗുഡുവഞ്ചേരി തുടങ്ങിയ മേഖലകളിലെ വെള്ളക്കെട്ട് തുടരുന്നു. ചെന്നൈയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി. ഗസയിൽ കനത്ത ഏറ്റുമുട്ടൽ. ഗസ സിറ്റിയിലും ഖാൻ യൂനിസിലും ആക്രമണം കടുപ്പിച്ച് ഇസ്രയേൽ. ഹമാസ് നേതാവ് യഹ്യ സിൻവറുടെ വസതിക്ക് സമീപം സേനയെത്തിയതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ജനങ്ങൾ പലായനം ചെയ്യുന്നതിനിടെ റഫയിലും ആക്രമണം. ലെബനൻ മുന്നറിയിപ്പുമായി ഇസ്രയേൽ. രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരുവനന്തപുരത്ത് ഇന്ന് തിരി തെളിയും. 81 രാജ്യങ്ങളിൽ നിന്നുള്ള 175 ചിത്രങ്ങൾ മേളയിൽ പ്രദർശിപ്പിക്കും. പ്രധാന വേദിയായ ടാഗോ തിയേറ്ററിൽ വൈകിട്ട് 6 ഉദ്ഘാടനം. ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവ് നാനാ പട്കർ മുഖ്യാതിഥിയാവും. ഐ ലീഗിൽ ഇന്ന് ഗോകുലം കേരള FC മുഹമ്മദൻ FC നേരിടും. മത്സരം രാത്രി 7 കൊൽക്കത്തയിൽ. 7 സ്ഥാനത്തുള്ള ഗോകുലത്തിന് ലീഗിൽ തിരിച്ചെത്താൻ ജയം അനിവാര്യം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ന്യൂകാസിലിനെ തകർത്ത് എവർട്ടൺ. ജയം എതിരില്ലാത്ത 3 ഗോളുകൾക്ക്. ടോട്ടൻഹാമിനെ 2-1 വീഴ്ത്തി വെസ്റ്റ് ഹാം യുണൈറ്റഡ്. നോക്കാം കേരളത്തിലെ പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തര അവസ്ഥയ്ക്ക് ശുപാർശ ചെയ്യണമെന്ന നിവേദനത്തിൽ ചീഫ് സെക്രട്ടറിയോട് മറുപടി തേടി ഗവർണർ. പൊതുപ്രവർത്തകൻ R ശശികുമാറിന്റെ നിവേദനത്തിലാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടി. ഫറൂഖ് കോളേജിലെ പരിപാടിയിലേക്ക് ക്ഷണിച്ച ശേഷം ഒഴിവാക്കിയ സംഭവത്തിൽ സംവിധായകൻ ജിയോ ബേബിക്ക് പിന്തുണയേറുന്നു. ഫറൂഖ് കോളേജ് പരിസരത്ത് പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കും. കോഴിക്കോട് മടപ്പള്ളി കോളേജ് യൂണിയൻ ഉദ്ഘാടനം ജിയോ ബേബി നിർവഹിക്കും. കശ്മീരിൽ വാഹനാപകടത്തിൽ മരിച്ച പാലക്കാട്, ചിറ്റൂർ സ്വദേശികളായ അനിൽ, സുധീഷ്, രാഹുൽ, വിഘ്നേഷ് എന്നിവരുടെ മൃതദേഹങ്ങൾ ജന്മനാട്ടിലെത്തിച്ചു. ചിറ്റൂരിലെ JTS ടെക്നിക്കൽ ഹൈസ്കൂളിൽ പൊതുദർശനം. കൊച്ചി മെട്രോയുടെ 1 ഘട്ടത്തിലെ ടെർമിനൽ സ്റ്റേഷനായ തൃപ്പൂണിത്തുറ സ്റ്റേഷനിലേക്ക് മെട്രോ പരീക്ഷണയോട്ടം ആരംഭിച്ചു. ട്രയൽ റൺ വിജയകരം. വേഗത കുറച്ച് ഭാരം കയറ്റാതെയാണ് SN ജംഗ്ഷൻ തൃപ്പൂണിത്തുറ മേഖലയിലെ ആദ്യഘട്ട പരീക്ഷണയോട്ടം നടത്തിയത്. അന്തരിച്ച താമരശ്ശേരി രൂപത വൈദികൻ മോൺസിന്യോർ ഡോക്ടർ ആന്റണി കുഴുവനാലിന്റെ സംസ്കാരം ഇന്ന് രാവിലെ 10 കൂരാച്ചുണ്ട് സെയിന്റ് തോമസ് ഫെറോന പള്ളിയിലാണ് സംസ്കാരം. താമരശ്ശേരി രൂപത അധ്യക്ഷൻ മാർ റെമിജിയോ സിഞ്ചനാനിയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
കോട്ടയം കൊടിമത പഴയ റെസ്റ്റ് ഹൗസ് പരിസരത്തെ നഗരസഭ തള്ളിയ മാലിന്യം നീക്കി കോട്ടയം മാർക്കറ്റ് പരിസരത്തു നിന്ന് ശേഖരിച്ച മാലിന്യമാണ് റെസ്റ്റ് ഹൗസ് പരിസരത്തെ തള്ളിയത് കോട്ടയം പൂവന്തുരത്തിലെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ തീപിടിച്ചു നശിച്ച പ്ലാസ്റ്റിക് റീസൈക്കിൾ യൂണിറ്റ് പുനർനിർമ്മിക്കാതെ വ്യവസായ വകുപ്പ് നടപടി വൈകുന്നതിൽ പ്രതിഷേധിച്ച് പ്ലാസ്റ്റിക് റീസൈക്കിൾ യൂണിറ്റിന്റെ നടത്തിപ്പുകാരിയായ സംരംഭക കളക്ടറേറ്റിന് മുന്നിൽ യാചനാ സമരം നടത്തി ഏറ്റുമാനൂർ എറണാകുളം പാതയോരം കാട് മൂടിയെന്ന് പരാതി പട്ടിത്താനം പവർ സ്റ്റേഷനു സമീപം കാൽനടയാത്ര പോലും അസാധ്യം കാട് വെട്ടിത്തെളിക്കാൻ നടപടി വേണമെന്ന് ആവശ്യം എറണാകുളത്തെ ചെമ്മീൻ കർഷകർക്ക് ആശങ്കയായി പുഴയിലെ രാസമാലിന്യ സാന്നിധ്യവും വൈറസ് രോഗവും നായരമ്പലം മാനാട്ടുപറമ്പ് ഭാഗത്തെ ചെമ്മീൻ കെട്ടുകളിലാണ് ചെമ്മീനുകൾ ചത്ത നിലയിൽ കാണപ്പെട്ടത് തൃശൂർ പഴയന്നൂരിൽ തെരുവുനായ ശല്യം രൂക്ഷം സ്കൂൾ പരിസരത്തടക്കം നായകൾ തമ്പടിച്ചിരിക്കുന്നതിൽ ആശങ്ക അധികൃതരുടെ ഭാഗത്തു നിന്ന് നായശല്യം പരിഹരിക്കാൻ ഇടപെടൽ വേണമെന്ന ആവശ്യം തൃശൂർ പാലക്കിലിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം കാർമൽ സ്റ്റോഴ്സ് അഞ്ജലി മെഡിക്കൽസ് പ്ലാനറ്റ് ബേക്കറി എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത് തൃശൂർ ഏനാമാവ് റെഗുലേറ്ററിന് സമീപം ഉപ്പുവെള്ള ഭീഷണിക്ക് തടയിടാൻ ഫേസ് കനാലിൽ താൽക്കാലിക വളയം ബണ്ട് നിർമ്മാണം തുടങ്ങി റെഗുലേറ്ററുകളുടെ ഷട്ടറുകൾ പൂർണ്ണമായി അടച്ചാണ് നിർമ്മാണ പ്രവൃത്തി കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ കുമരം പുത്തൂർ വില്ലേജ് വളവ് അപകട വളവായി റോഡ് നവീകരണത്തിലെ അപാകതയാണ് തുടർച്ചയായി അപകടമുണ്ടാകാൻ കാരണമെന്ന് ആക്ഷേപം ഉപയോഗിക്കാത്ത വെള്ളത്തിന് 1.5 ലക്ഷം രൂപയുടെ ബില്ല് കോഴിക്കോട് കാക്കൂർ സ്വദേശി മുഹമ്മദ് ഹാജിക്കാണ് ബില്ല് ലഭിച്ചത് 3 വർഷം മുമ്പ് എടുത്ത വാട്ടർ കണക്ഷനാണ് 1.5 ലക്ഷം രൂപയുടെ ബില്ല് ലഭിച്ചത് പാലക്കാട് പൂടൂർ റോഡിൽ കാര്യംകോട് മുതൽ പാലം വരെ വിവിധ ഭാഗങ്ങളിലായി തള്ളിയ മാലിന്യം യാത്രക്കാർക്കും സമീപവാസികൾക്കും ദുരിതമായി പ്ലാസ്റ്റിക് ചാക്കുകളിലാക്കിയാണ് മാലിന്യം റോഡരികിൽ തള്ളിയത് പാലക്കാട് റോഡ് നവീകരണം ജലവിതരണം മുടക്കിയതായി പരാതി പട്ടാമ്പി കുളപ്പുളി പാതയിൽ വാടാനാംകുരിശി പോക്കുപടി പ്രദേശങ്ങളിൽ റോഡ് വീതി കൂട്ടി നവീകരണം നടക്കുന്നതിനിടെ പൈപ്പുകൾ പൊട്ടിയതാണ് ജലവിതരണം മുടങ്ങാൻ കാരണം കോഴിക്കോട് കല്ലാച്ചി കോട്ട് റോഡിൽ കോടതി പരിസരത്ത് ജല അതോറിറ്റിയുടെ കോൺക്രീറ്റ് ജലസംഭരണി കാടുകയറി നശിക്കുന്നു ജലസംഭരണി സംരക്ഷിക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇടപെടൽ വേണമെന്ന ആവശ്യം കോഴിക്കോട് നല്ലൂർ പെരിമുഖം രാമനാട്ടുകര റോഡ് നവീകരണത്തിന്റെ ഭാഗമായി പറയൻകുഴി തോടിന് കുറുകെയുള്ള കല്ലുങ്കിന്റെ പ്രവൃത്തി തുടങ്ങി കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിലുള്ള കല്ലുങ്കാണ് പുനർനിർമ്മിക്കുന്നത് മലപ്പുറം വഴിക്കടവ് ആനമറിയിൽ കാട്ടാനശല്യം രൂക്ഷം വ്യാപകമായി കൃഷി നശിപ്പിച്ചു പകൽ സമയത്ത് ഉൾപ്പെടെ ആനകൾ ജനവാസ മേഖലയിൽ എത്തുന്നതിൽ ആശങ്ക വയനാട് ബാവലി എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നടത്തിയ വാഹന പരിശോധനയിൽ 1.5 കിലോ കഞ്ചാവുമായി 2 പേർ അറസ്റ്റിൽ പിടിയിലായത് മലപ്പുറം സ്വദേശികൾ വയനാട് തരുവണ മാനന്തവാടി റോഡിൽ 6 മൈൽ ഭാഗത്ത് സംരക്ഷണ ഭിത്തി ഇല്ലാത്തത് വെല്ലുവിളിയാകുന്നു റോഡിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ നടപടി വേണമെന്ന് ആവശ്യം കണ്ണൂർ പാണ്ടിക്കടവ് ചെക്ക് ഡാമിൽ അടിഞ്ഞുകൂടിയ മരക്കൊമ്പുകളും മാലിന്യവും നീക്കാൻ നടപടിയില്ല ചെക്ക് ഡാം സംരക്ഷിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തം കണ്ണൂർ പിലാത്തറ പാപ്പിനിശ്ശേരി KSTP റോഡിലെ രാമപുരം പുതിയ പാലം പഴയ പാലം എന്നിവയുടെ ഇരുഭാഗത്തുമുള്ള അനുബന്ധ റോഡ് അപകടക്കെണിയായി ഏത് ഭാഗത്തു നിന്നാണ് വാഹനം വരുന്നതെന്ന് കാൽനട യാത്രക്കാർ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയെന്ന് പരാതി കാസർഗോഡ് എൻഡോസൾഫൺ ദുരിതബാധിതരുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് നാളെ കൂടംകുളം മാണവ നിലയ വിരുദ്ധ സമര നേതാവ് SP ഉദയകുമാർ ഉദ്ഘാടനം ചെയ്യും കോഴിക്കോട് പൂക്കാട് കലാലയം കനക ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് ഇന്നും നാളെയും മലയാള സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നു രാവിലെ UK കുമാരൻ ഉദ്ഘാടനം ചെയ്യും കോഴിക്കോട് ജില്ലയുടെ വിവിധയിടങ്ങളിൽ നിന്ന് വൈദ്യുതി മുടങ്ങും കാരപ്പറമ്പ് സെക്ഷൻ കുറ്റ്യാടി സെക്ഷൻ പരിധികളിലാണ് വൈദ്യുതി വിതരണം തടസ്സപ്പെടുക നിയന്ത്രണം രാവിലെ 9 മുതൽ കോഴിക്കോട് പയ്യോളി ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ പാർട്ട് ടൈം മലയാള അധ്യാപക ഒഴിവ് അഭിമുഖം ഇന്ന് രാവിലെ 10 സ്കൂൾ ഓഫീസിൽ നടക്കും അടൂർ സർക്കാർ പോളിടെക്നിക് കോളേജിൽ കോസ്മെറ്റോളജി ആൻഡ് ബ്യൂട്ടി പാർലർ മാനേജ്മെന്റ് കോഴ്സിലേക്ക് അപേക്ഷിക്കാം അപേക്ഷാ ഫോം തുടർ വിദ്യാഭ്യാസ കേന്ദ്രം ഓഫീസിൽ നിന്ന് ലഭിക്കും നോക്കാമിനി ദേശീയ വാർത്തകൾ ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളഞ്ഞതിനെതിരായ ഹർജിയിൽ സുപ്രീംകോടതി വിധി തിങ്കളാഴ്ച വിധി പ്രസ്താവിക്കുക ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ
അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ച്. തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ കോൺഗ്രസ് പാർട്ടി യോഗം ഇന്ന് ഡൽഹിയിൽ ചേരും. മല്ലികാർജ്ജുൻ ഖർഗെ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ പ്രകടനം വിലയിരുത്തും. കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതാക്കളും പങ്കെടുക്കും. ഛത്തീസ്ഗഡിലും തെലങ്കാനയിലും പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട എംഎൽഎമാരിൽ ഭൂരിഭാഗവും കോടീശ്വരന്മാർ. ഛത്തീസ്ഗഡിൽ 72 എംഎൽഎമാരും തെലങ്കാനയിൽ 116 എംഎൽഎമാരും കോടീശ്വരന്മാരാണെന്ന് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിന്റെ റിപ്പോർട്ട്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ഡൽഹിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. വാരണാസിയിലെ ആശ്രമത്തിൽ ആന്ധ്രാപ്രദേശ് കുടുംബത്തെ മരിച്ച നിലയിൽ കണ്ടെത്തി. സാമ്പത്തിക പ്രശ്നങ്ങളെ തുടർന്നാണ് ആത്മഹത്യയെന്ന് പോലീസ്. ഒഡീഷയിൽ അനധികൃതമായി പെട്രോൾ പൊട്ടിത്തെറിച്ച് 3 വയസ്സുകാരൻ മരിച്ചു, 5 പേർക്ക് പരിക്ക്. ഷോർട്ട് സർക്യൂട്ട് മൂലം തീ പിടിക്കുകയായിരുന്നുവെന്ന സംശയം. 2021 മുതൽ കേന്ദ്രം ബ്ലോക്ക് ചെയ്തത് 122 വാർത്താധിഷ്ഠിത യൂട്യൂബ് ചാനലുകൾ. കേന്ദ്രമന്ത്രി അനുരാഗ് ടോക്കറാണ് ഇക്കാര്യം അറിയിച്ചത്. രാത്രിയിൽ സംശയാസ്പദമായി സഞ്ചരിക്കുന്നവരുടെ വിരലടയാളം സ്കാൻ ചെയ്യാൻ ഭുവനേശ്വർ പോലീസ്. കുറ്റകൃത്യങ്ങൾ തടയുന്നതിനാണ് നടപടിയെന്ന് അധികൃതർ. നടപടിക്കെതിരെ എതിർപ്പും ഉയരുന്നുണ്ട്. ഇന്ത്യയിൽ അനധികൃതമായി താമസിച്ചതിന് 2 തായ്ലൻഡ് പൌരന്മാർക്ക് 3 വർഷം തടവ്. ശിക്ഷാ കാലാവധിക്ക് ശേഷം ഇവരെ തായ്ലൻഡിലേക്ക് നാട് കടത്തണമെന്നും ഉത്തരവ്. എയിംസ് ഡൽഹിയിലെ ന്യൂമോണിയ കേസുകൾക്ക് ചൈനയിലെ ശ്വാസകോശ സംബന്ധമായ അണുബാധ കേസുമായി ബന്ധമില്ലെന്ന് ആരോഗ്യ മന്ത്രാലയം. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും ആരോഗ്യ മന്ത്രാലയം. ഡൽഹിയിൽ GST തട്ടിപ്പ് നടത്തിയ 4 പേർ അറസ്റ്റിൽ. നോയിഡ പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇതുവരെ അറസ്റ്റിലായത് 29 പേർ. അതിതീവ്ര കാലാവസ്ഥാ നിരീക്ഷണത്തിനായി വെസ്റ്റ് ബംഗാളിന് 2 പുതിയ ഡോപ്ലർ റഡാറുകൾ കൂടി. ഇവ മാൾഡ, ഡയമണ്ട് ഹാർബർ എന്നിവിടങ്ങളിൽ സ്ഥാപിക്കും. ന്യൂഡൽഹിയിലെ അഫ്ഗാൻ എംബസി പ്രവർത്തനക്ഷമമെന്ന് സർക്കാർ. അഫ്ഗാൻ നയതന്ത്രജ്ഞർ ന്യൂഡൽഹിയിലെ എംബസിയിൽ നിന്ന് ഇന്ത്യയിലെ അഫ്ഗാൻ പൗരന്മാർക്ക് സേവനം തുടർന്നും നൽകുമെന്ന് അരിന്ദം ബാഗ്ചി. റഷ്യക്കെതിരെ രൂക്ഷ വിമർശനവുമായി ബ്രിട്ടൻ. ബ്രിട്ടീഷ് എംപിമാരെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും റഷ്യൻ ചാരന്മാർ ലക്ഷ്യമിടുന്നുവെന്ന് മന്ത്രി ലിയോ ഡോഹർട്ടി. 2018 ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സ്റ്റേറ്റ് ക്രാഫ്റ്റ് ഹാക്ക് ചെയ്തതിന് പിന്നിൽ റഷ്യയാണെന്നും വിമർശനം. ഇസ്രയേലി ലേബർ പാർട്ടി നേതാവ് മെറാവ് മിഖായേലി രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചു. മിഖായേലിയുടെ വിരമിക്കൽ വിശദീകരണങ്ങൾ നൽകാതെ. റഷ്യയിൽ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പ് 17 മാർച്ച് നടക്കും. തീയതി പ്രഖ്യാപനം ഐക്യകണ്ഠേനെ പാസാക്കി ഫെഡറേഷൻ കൌൺസിൽ. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രയേൽ ക്യാബിനറ്റ് മന്ത്രിയുടെ മകൻ കൊല്ലപ്പെട്ടു. 25-കാരനായ മേജർ ഗാൽ ഐസൻകോട്ടാണ് കൊല്ലപ്പെട്ടത്. ടണൽ ഷാഫ്റ്റ് പൊട്ടിത്തെറിച്ചാണ് മരണം. എണ്ണ ഉൽപാദനം കുറയ്ക്കാനുള്ള തീരുമാനം കർശനമാക്കാം ഒപെക്. അടുത്ത വർഷം ആദ്യപാദത്തിൽ പ്രതിദിനം 2.2 ദശലക്ഷം ബാരൽ ഉൽപാദനം കുറയ്ക്കാൻ അംഗരാജ്യങ്ങൾക്ക് നിർദ്ദേശം നൽകി. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമായി കൂടിക്കാഴ്ച നടത്തി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ. പശ്ചിമേഷ്യയിൽ രാഷ്ട്രീയ സ്ഥിരത കൈവരിക്കാൻ റഷ്യയുമായി കൈകോർത്ത് സൗദി. എണ്ണ ഇതര മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്താൻ ഇരുരാജ്യങ്ങളും തമ്മിൽ ധാരണ. മെഡിക്കൽ ആവശ്യങ്ങൾക്ക് കഞ്ചാവ് ഉപയോഗിക്കുന്നത് നിയമവിധേയമാക്കുന്ന ബില്ലിന് അംഗീകാരം നൽകി ജപ്പാൻ. മെഡിക്കൽ ആവശ്യത്തിനല്ലാതെ കഞ്ചാവ് ഉപയോഗിക്കുന്നത് കുറ്റകരമാണ്. പൊതുസ്ഥലത്ത് ഖുറാൻ കത്തിച്ച് പ്രതിഷേധിക്കുന്നതിനെതിരെ നിയമനിർമ്മാണം നടത്തി ഡെൻമാർക്ക്. തീരുമാനം വിവിധ മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദത്തെ തുടർന്ന്. വീണ്ടും കോടതിയെ സമീപിച്ച് പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അയോഗ്യത നീക്കം ചെയ്യണമെന്ന ആവശ്യം. ബ്രിട്ടീഷ് കവിയും നടനും യുദ്ധവിരുദ്ധ പ്രവർത്തകനുമായ ബെഞ്ചമിൻ സെഫനിയ അന്തരിച്ചു. 65 വയസ്സായിരുന്നു. വിടവാങ്ങിയത് വംശീയത, യുദ്ധം, അഭയാർത്ഥികൾ തുടങ്ങിയ വിഷയങ്ങളിൽ ഇടപെടൽ നടത്തിയ സാമൂഹ്യ പ്രവർത്തകൻ. കുവൈറ്റിലെ സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്വദേശികളും വിദേശികളുമായ ജീവനക്കാരുടെ പുതിയ നിയമനങ്ങൾ, സ്ഥാനക്കയറ്റം, സ്ഥലം മാറ്റം തുടങ്ങിയ എല്ലാ നടപടികളും നിർത്തിവച്ചു. December 5 മുതൽ 3 മാസത്തേക്കാണ് പൊതുമേഖലയിലെ മുഴുവൻ നിയമന നടപടികളും നിർത്തിവച്ചത്.
ഫിഫ ക്ലബ് ലോകകപ്പ് മത്സരങ്ങൾക്ക് എത്തുന്ന ആരാധകർക്ക് ഈ വിസ അനുവദിക്കും. പുതിയ വിസ സംവിധാനം നടപ്പിലാക്കുന്നത് വിദേശകാര്യ മന്ത്രാലയം കായിക മന്ത്രാലയവുമായി സഹകരിച്ചു. മാഞ്ചസ്റ്റർ സിറ്റിയും സൗദി ക്ലബ്ബും അടക്കം ഏഴ് ടീമുകൾ മാറ്റുരയ്ക്കുന്ന മത്സരത്തിന് ഈ മാസം 12-ന് തുടക്കമാകും. നോക്കാം ഇനി ബിസിനസ് വാർത്തകൾ. किया सोनेट फेस लिफ्ट अड़ वर्ष विपणी कंपनी तीन रुपति विपणि विल प्रख्यापी रिपोर्ट आईफोन 16 सीरीसी बैटरी इंडिया तेज निर्मी रिपोर्ट मेक इन इंडिया पद्धति कूड़ा निक्षेप आईफोन कंपनी रियलमी जीटी 5 प्रो व्याज चाइनपू रियलमी जीटी 5 प्रो अड़े वण प्लस निरवधि सविशेषतुट ईवी चार्जिंग इंफ्रास्ट्रक्चर विपुलीकरिक्कान हीरोयुम एथरुम कैकोर्क्कुन्नु इरु ब्रांडुकळुम इंटर ऑपरेबल फास्ट चार्जिंग स्टेशनुकळ स्थापिक्कुम. ईएसएल फुटबॉळिल जयम कंडेत्तानाकाते चेन्नई एफ्सी जमशेदपूरिनेतिराय मत्सरम समनिलयिल इरु टीमुकळुम रण्डु गोळुकळ वीतम नेडि. ईएसएल मुंबई बेंगलुरु पोराट मत्सरम रात्रि 8-ന് बेंगलुरु श्रीकंठीरव स्टेडियत्तिल बेंगलुरु इरंगुन्नत सीसणिले रंडाम जयम लक्ष्यमिट्टु. ऐकदिन क्रिकेट लोककपिले मिन्नुम प्रकटनत्तिन पिन्नाले नवंबरिले मिकच्च तारत्तिनुळ्ळ ईसीसी पट्टिकयिल इडम नेडि मुहम्मद शमी. ऑस्ट्रेलियन तारंगळाय ट्रावीस हेडुम ग्लेन मैक्सवेलुम चुरुक्क पट्टिकयिल. ബംഗ്ലാദേശിനെതിരായ രണ്ടാം ടെസ്റ്റിലും അടിപതറി ന്യൂസിലൻഡ്. ആദ്യ ഇന്നിംഗ്സിൽ 55 റൺസ് കൂട്ടിച്ചേർക്കുന്നതിനിടെ 5 വിക്കറ്റുകൾ നഷ്ടമായി. മെഹദി ഹസൻ മിറാസിന് 3 വിക്കറ്റ്. ഇന്ത്യ ഇംഗ്ലണ്ട് വനിതാ 2020 പരമ്പരയിലെ രണ്ടാം പോരാട്ടം നാളെ. മത്സരം രാത്രി 7-ന് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ. പരമ്പര സാധ്യത നിലനിർത്താൻ ഇന്ത്യയ്ക്ക് ജയം അനിവാര്യം. ജൂനിയർ ഹോക്കി ലോകകപ്പിലെ രണ്ടാം മത്സരത്തിൽ ഇന്ത്യയ്ക്ക് തോൽവി. സ്പെയിനിനോട് പരാജയപ്പെട്ടത് 1-4 ഗോളുകൾക്ക്. ഇന്ത്യ നാളെ കാനഡയെ നേരിടും. ഗുവാഹത്തി മാസ്റ്റേഴ്സ് ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ ഇന്ത്യയുടെ കാർത്തികേയ കുമാർ ക്വാർട്ടർ ഫൈനലിൽ. മുന്നേറ്റം ഡാനിഷ് താരത്തെ നേരിട്ടുള്ള സെറ്റുകൾക്ക് പരാജയപ്പെടുത്തി ക്വാർട്ടറിൽ എതിരാളി മലേഷ്യയുടെ ചീം ജൂൺ വേ. ത്രികേഹാൻഡ്ര ന്യൂസിലേക്ക് ഇനി കലാ സാംസ്കാരിക സിനിമ വാർത്തകൾ. ദി ആർച്ചീസിന്റെ സ്പെഷ്യൽ പ്രീമിയറിനെ അമ്മയുടെ അതേ വസ്ത്രം ധരിച്ചെത്തി ഖുഷി കപൂർ. അമ്മ ശ്രീദേവിയുടെ ഗൗൺ അണിഞ്ഞാണ് ഖുഷി തന്റെ ആദ്യ സിനിമയുടെ പ്രീമിയറിനെത്തിയത്. മിക് ജോൺ ചുഴലിക്കാറ്റിൽ ദുരിതത്തിലായവരെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ച് നടൻ വിജയ്. വെൽഫെയർ ക്ലബ് അംഗങ്ങളോട് വിജയ് സാമൂഹ്യമാധ്യമം വഴി സഹായം ആവശ്യപ്പെട്ടു. KGF 3 ഉണ്ടാകുമോ എന്ന ആരാധകരുടെ ചോദ്യത്തിന് മറുപടിയുമായി സംവിധായകൻ പ്രശാന്ത് നീൽ. താൻ സംവിധാനം ചെയ്യുമോ എന്നറിയില്ലെങ്കിലും യഷ് അതിന്റെ ഭാഗമാകുമെന്ന് പ്രശാന്ത് നീൽ. ജിജു അശോകൻ സംവിധാനം ചെയ്യുന്ന പുള്ളി എന്ന ചിത്രം നാളെ തിയേറ്ററുകളിലേക്ക്. ദേവ്മോഹൻ നായകനാവുന്ന ചിത്രത്തിൽ ഇന്ദ്രൻസ്, കലാഭവൻ ഷാജോൺ, ശ്രീജിത് രവി പ്രധാന വേഷങ്ങളിലെത്തുന്നു. ഇതിനു പുറമെ നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിന്റെ ഭാഗമാണ്. മോഹൻലാൽ നായകനാകുന്ന നേരെ എന്ന ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. December 21-ന് ചിത്രം തിയേറ്ററിലെത്തുന്നത്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറാണ് ചിത്രത്തിന്റെ OTT റൈറ്റ്സ് നേടിയിരിക്കുന്നത്. കമലഹാസൻ ഇരട്ട വേഷത്തിലെത്തിയ ചിത്രം ആളവന്താൻ റീ റിലീസിന് ഒരുങ്ങുന്നു. 2001-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് വീണ്ടും റിലീസിന് തയ്യാറാക്കുന്നത്. സുരേഷ് കൃഷ്ണയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയ ആക്ഷൻ ത്രില്ലറാണ് ആളവന്താൻ. ഇനി വൈറൽ ട്രെൻഡ്സ്. വെള്ളത്തിൽ മുങ്ങിയപ്പോൾ ഒരു ഡയലോഗ് അടിച്ചതാ ഇത്ര വൈറലാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. കേരളത്തിലെ മഞ്ഞായ ട്രെൻഡിംഗ് ആണ് ഈ ഡയലോഗ്. റീലുകളിലും ധാരാളം. വിമാനത്തിനുള്ളിൽ രൂക്ഷമായ തടക്കം നടക്കുന്നതായി ആരോപിക്കപ്പെടുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇതൊരു ഫ്ലൈറ്റ് ക്രൂ പരിശീലന വീഡിയോ ആണ്. ഇത്തരത്തിലുള്ള ഒരു തർക്കം ഉണ്ടായാൽ എങ്ങനെ പ്രതികരിക്കണമെന്ന് പഠിപ്പിക്കുന്ന നാഗ്പൂരിലെ ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റേതാണ് വീഡിയോ. ഇനി ലേറ്റസ്റ്റ് ന്യൂസ്.
ഓയൂരിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതികളെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തു തുടങ്ങി. വിശദമായ മൊഴി രേഖപ്പെടുത്തും. അതീവ രഹസ്യമായി പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്താനാണ് തീരുമാനം. പഞ്ചാബിലെ അമൃത്സറിൽ നിന്ന് പാക് ഡ്രോൺ പിടികൂടി. അതിർത്തി സുരക്ഷാ സേനയും പോലീസും നടത്തിയ സംയുക്ത പരിശോധനയിലാണ് ഡ്രോൺ പിടികൂടിയത്. തമിഴ്നാട്ടിലെ മിഗ്ജാം ചുഴലിക്കാറ്റ് ബാധിതർക്ക് കൈത്താങ്ങ്. ഒരു ദിവസത്തെ ശമ്പളം ചുഴലിക്കാറ്റ് ദുരിതാശ്വാസത്തിനായി സംഭാവന ചെയ്ത് തമിഴ്നാട് IAS ഓഫീസേഴ്സ് അസോസിയേഷൻ ജീവനക്കാർ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ടെലിഫോൺ സംഭാഷണം നടത്തി US പ്രസിഡന്റ് ജോ ബൈഡൻ. ഗസയിലേക്ക് കൂടുതൽ മാനുഷിക സഹായം എത്തിക്കുന്നത് ചർച്ചയായി. മെക്സിക്കോയിൽ ഭൂചലനം 5.8 തീവ്രത രേഖപ്പെടുത്തി. ആളപായമില്ല. ഇപ്പോൾ കിട്ടിയ പ്രധാന വാർത്തകൾ. ക്യാപിറ്റോൾ കലാപക്കേസിൽ മുൻ US പോലീസ് ഉദ്യോഗസ്ഥന് 11 വർഷത്തിലേറെ തടവ്. ഗൂഢാലോചന നടത്തിയെന്ന് കണ്ടെത്തൽ. അലൻ ഹോസ്റ്റർക്കെതിരെയാണ് നടപടി. മേഗൻ മാർക്കലിനെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ 6 മുൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ജയിൽ ശിക്ഷ. ബക്കിംഗ്ഹാം കൊട്ടാരത്തിനെതിരെയും അധിക്ഷേപ പരാമർശം. നിലയ്ക്കലിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച KSRTC ബസ്സുകൾ കൂട്ടിയിടിച്ച അപകടം. 6 തീർത്ഥാടകർക്ക് പരിക്ക്. അപകടം പുലർച്ചെ 2 മണിയോടെ. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ഇതോടെ ഹണ്ടൻ ന്യൂസ് പൂർണ്ണമാവുകയാണ്.